അടിച്ചുകൊണ്ട് ഒരു നിമിഷം ഡൽഹിയെക്കുറിച്ച് ചിന്തിക്കുക. നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന ചിത്രങ്ങളിലൊന്ന് കുത്തബ് മിനാറായിരിക്കും. കുത്തബ് മിനാറിന് അത് കെട്ടിപ്പടുത്തവരെക്കാൾ പ്രാധാന്യമുണ്ട് ഡൽഹിയുടെ ചരിത്രത്തിൽ. കാലത്തിൻ്റെ പടയോട്ടത്തിന് തകർത്തെറിയാൻ കഴിയാതെ ചിലത് അവശേഷിക്കാറുണ്ട്. ചരിത്ര സ്മാരകങ്ങൾ. ഇന്ത്യയിലെ ചരിത്ര സ്മാരകങ്ങളുടെ നിരയിൽ കുത്തബ് മിനാറിനുള്ള തലയെടുപ്പ് മറ്റൊന്നിനുമില്ല. വിജയഗോപുരം, അങ്ങനെയാണ് കുത്തബ് മിനാർ വിശേഷിപ്പിക്കപ്പെടുന്നത്. കുതബ്ദീൻ ഐബക് ഇന്ത്യയിൽ താൻ നേടിയ വിജയങ്ങളുടെ നിത്യസ്മാരകമാക്കി കുത്തബ് മിനാറിനെ മാറ്റി. നീതിയുടെയും പരമാധികാരത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും പ്രതീകമായും ഈ സ്തൂപം ഇന്നും നിലനിൽക്കുന്നു. കുത്തബ് മിനാറിലെ നാഗരി ലിപിയിൽ എഴുതിയിട്ടുള്ളത് വായിച്ചാൽ അത് വ്യക്തമാകും. 1199 കുത്തബ് മിനാറിന് തുടക്കം കുറിച്ചതായി കരുതപ്പെടുന്നു. കാജ ഖുതബ്ദീൻ എന്നൊരു മുസ്ലിം മതാചാര്യന്റെ ഓർമ്മയ്ക്കായാണ് ഈ അപൂർവ സൗധം പടുത്തുയർത്തപ്പെട്ടത് എന്നും ചരിത്രത്തിന്റെ ഏടുകളിൽ വായിക്കാം. കൂവത്തുൽ ഇസ്ലാം മസ്ജിദിന്റെ തെക്ക് കിഴക്ക് മൂലയിലായിരുന്നു ഇത് ആദ്യം. 1229 ഇൽത്തുമിഷ് പള്ളി പുതുക്കി പണിതപ്പോൾ കുത്തബ് മിനാർ പള്ളിയുടെ തെക്ക് കിഴക്കേ ഭാഗമായി. കുത്തബ് മിനാറിന്റെ ആദ്യത്തെ രണ്ട് നിലയാണ് ഖുതബ്ദീൻ പണി കഴിപ്പിച്ചത്. അദ്ദേഹത്തിന്റെ പിൻഗാമിയും ജാമാതാവുമായ ഇൽത്തുമിഷ് ആണ് അടുത്ത രണ്ട് നിലകൾ നിർമ്മിച്ചത്. ഫിറോസ് ഷാ തുക്ലക് പിന്നീട് രണ്ട് നിലകളിലും മുകളിൽ ഒരു താടിക കുടുംബം പണി കഴിപ്പിച്ചു. അതോടെ കുത്തബ് മിനാർ 7 നിലയായി ഉയർന്നു. 91 മീറ്റർ ആയിരുന്നു അപ്പോൾ ഈ സ്തൂപത്തിന്റെ ഉയരം. കുത്തബ് മിനാറിന് പല പ്രാവശ്യം ഇടിമിന്നലേറ്റിട്ടുണ്ട്. നാഗരി ലിപിയിലുള്ള ലിഖിതങ്ങളിൽ നിന്ന് കുത്തബ് മിനാർ ഇടിമിന്നലേറ്റതിന്റെ രണ്ട് പ്രാവശ്യം നന്നാക്കിയതാക്കി മനസ്സിലാക്കാം. 1382 1425 ഇത് ഇടിയേറ്റ തീയതിയും ദിവസവും വരെ അവിടെ കൊത്തിവെച്ചിട്ടുണ്ട്. മറ്റൊരു ഇടിമിന്നലേറ്റതിന്റെ കഥ 5 നിലയിലും രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. 1503 സിക്കന്ദർ ലോധി ഈ ഗോപുരം പുതുക്കി പണിഞ്ഞതായും തെളിവുണ്ട്. 1803 ഭീകരമായൊരു ഭൂകമ്പത്തിൽ കുത്തബ് മിനാറിന്റെ താഴികക്കുടം നിലം പതിച്ചു. ഇത് സ്തൂപത്തിന് കേടുപാടുകൾ വരുത്തിവെച്ചു. പാശ്ചാത്യ ശില്പിയായ റോബർട്ട് സ്മിത്ത് ഇതിന്റെ കേടുപാടുകൾ നീക്കുകയും പുതിയൊരു താഴികക്കുടം ഉണ്ടാക്കി സ്ഥാപിക്കുകയും ചെയ്തു. 1828 ഇത്. ഈ കൽഗോപുരത്തിന് 72.5 മീറ്റർ ആണ് ഉയരം. ഏറ്റവും അടിയിലെ വ്യാസം 14.40 മീറ്റർ. ഏറ്റവും മുകളിലത്തെ വ്യാസം 2.74 മീറ്ററും. കുത്തബ് മിനാറിന്റെ മുകളിലെത്താൻ 379 പടി ചവിട്ടണം. കുത്തബ് മിനാറിന്റെ ആദ്യത്തെ 3 നിലകൾ ചെങ്കല്ല് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. 1 നിലയിൽ സുൽത്താൻ ഖുതബ്ദീന്റെ ശിലാലിഖിതങ്ങളും 2-3 നിലകളിൽ ഇൽത്തുമിഷ് രേഖപ്പെടുത്തിയ കാര്യങ്ങളും വായിക്കാം. 3 നിലയുടെ മുകളിലുള്ള ഭാഗം മാർബിൾ പൊതിഞ്ഞ ചെങ്കലുകൾ പാകിയിരിക്കുന്നു. ഇപ്പോൾ 5 നിലകളുള്ള ഇതിന്റെ ഓരോ നിലകൾക്കും വ്യത്യസ്ത നിർമ്മാണ ശൈലിയാണ്. ആകാശത്തോളം ഉയർന്നു നിൽക്കുന്ന കുത്തബ് മിനാർ വളരെ ദൂരെ നിന്ന് നമ്മെ ആകർഷിക്കുന്നു. എന്നാൽ അടുത്തു ചെന്നാൽ അതിലും ഹൃദ്യമാണ് അതിന്റെ രൂപഭംഗി. ഓരോ നിലകളിലും വ്യത്യസ്ത നിർമ്മാണ രീതികളുള്ള മഹത്തായ സ്തൂപമാണ് കുത്തബ് മിനാർ. ഏറ്റവും താഴത്തെ നിലയുടെ പുറം ഭിത്തിയിൽ ഒന്ന് ഇടവിട്ട് കോണുകളായും ഉരുണ്ട രീതിയിലും ചാലിട്ടുള്ള രീതിയിൽ പണി തീർത്തിരിക്കുന്നു. എന്നാൽ 2-ാമത്തെ നിലയിൽ ഉരുണ്ട ചാലുകൾ മാത്രമേയുള്ളൂ. 3-ാമത്തെ നിലയിൽ കോണുകൾ മാത്രമായാണ് പുറം ഭിത്തി നിർമ്മിച്ചിരിക്കുന്നത്. ഇവയിൽ ഖുറാനിലെ വചനങ്ങളും ചില ചരിത്ര വസ്തുതകളും കൊത്തിവെച്ചിട്ടുണ്ട്. ഓരോ നിലയ്ക്കും പുറത്തേക്ക് തള്ളി നിൽക്കുന്ന ബാൽക്കണികളും ഉണ്ട്. ഏറ്റവും താഴത്തെ നിലയിൽ കുത്തബ് മിനാറിന്റെ സ്ഥാപകൻ എന്ന നിലയിൽ ഖുതബ്ദീന്റെ പ്രകീർത്തിക്കുന്ന വരികളാണ് കൊത്തിവെച്ചിരിക്കുന്നത്. 2-ാമത്തെ നിലയിൽ ഖുറാൻ വചനങ്ങളുടെ അടിയിലായി സുൽത്താൻ ഇൽത്തുമിഷിന്റെ പേരും രേഖപ്പെടുത്തിയിരിക്കുന്നു. 3-ാം നിലയിൽ ഒരു ഭാഗത്ത് ഇൽത്തുമിഷിന്റെ പേരും വേറൊരിടത്ത് അത് നിർമ്മിക്കാൻ
മേൽനോട്ടം വഹിച്ച അടിമയുടെ പേരും ആലേഖനം ചെയ്തിരിക്കുന്നു. നാലാം നിലയിൽ കുത്തബ് മിനാറിന്റെ നിർമ്മാണം ഇൽത്തുമിഷിന്റെ ആജ്ഞയ്ക്ക് അനുസരണമാണെന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത് കാണാം. ഫിറോസ് തുക്ലക്കിന്റെ കാലത്താണ് ഈ നില പണിതതെന്ന് കരുതപ്പെടുന്നു. അഞ്ചാം നിലയുടെ പ്രവേശന കവാടത്തിൽ മിനാറിനെ ഇടിമിന്നലേറ്റ കാര്യവും ഫിറോസ് തുക്ലക്ക് കേടുപാടുകൾ തീർത്ത കാര്യവും നടന്ന വർഷവും ആലേഖനം ചെയ്തിട്ടുണ്ട്. ഓരോ നിലകളിലും ഓരോ ഭരണാധികാരികളുടെ വിജയങ്ങളെ സൂചിപ്പിക്കുന്ന ലിഖിതങ്ങളും കാണപ്പെടുന്നു. അതിനാലാണ് കുത്തബ് മിനാർ ഒരു വിജയ ഗോപുരമായി കണക്കാക്കുന്നത്. ഡൽഹി സന്ദർശിക്കുന്ന ഏതൊരാളും കണ്ടിരിക്കേണ്ട അപൂർവ സ്മാരക ഗോപുരമാണ് കുത്തബ് മിനാർ. ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന നിർമ്മാണ ചാതുരിയും കുത്തബ് മിനാറിൽ കാണാം. വീണ്ടും വീണ്ടും സന്ദർശിക്കുന്നവർക്ക് ഓരോ തവണയും അതുല്യമായ ഒരു വിസ്മയ അനുഭൂതിയാണ് കുത്തബ് മിനാർ സമ്മാനിക്കുക. ദേശീയ പ്രാധാന്യമുള്ള സ്മാരകമായി കുത്തബ് മിനാറിനെ 1993 യുനെസ്കോയും അംഗീകരിച്ചു. കുത്തബ് മിനാർ നിലകൊള്ളുന്ന 100 acres വരുന്ന പ്രദേശം മെഹറോളി ആർക്കിയോളജിക്കൽ പാർക്ക് എന്നാണ് അറിയപ്പെടുന്നത്. കുത്തബ് മിനാറിനെ ചുറ്റിക്കിടക്കുന്ന ഈ പ്രദേശത്ത് പള്ളികളും ശവകുടീരങ്ങളും ഉൾപ്പെടെ 70+ സ്മാരക മന്ദിരങ്ങൾ കാണപ്പെടുന്നു. തെക്കൻ ഡൽഹിയിൽ പ്രകൃതി മനോഹരമായ ആരവല്ലി മലകളുടെ സമീപത്താണ് കുത്തബ് മിനാറിന്റെ സ്ഥാനം. ദൂരെ നിന്ന് നോക്കിയാൽ ആകാശത്ത് ഒരാശ്ചര്യ ചിഹ്നം പോലെ അത് കാണപ്പെടുന്നു. പഴയ ഡൽഹിയിലെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 20 km ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 15 km അവിടേക്ക് ദൂരമുണ്ട്. ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്ക് 20 km ആണ് ദൂരം. കുത്തബ് മിനാർ ഒരിക്കൽ സന്ദർശിച്ച ഒരാൾക്ക് അവിടുത്തെ കാഴ്ചകളെ മറക്കുവാൻ കഴിയുന്നതല്ല. ഏറ്റവും ഉയർന്ന ഗോപുരം സന്ദർശിക്കുക മാത്രമല്ല നാം ചെയ്യുന്നത്, ഏറ്റവും ശാന്തവും ചരിത്ര സ്മരണകളെ ഉണർത്തുന്നതുമായ ഒരു ഗ്രാമത്തിന്റെ ഹൃദയത്തിൽ കടന്നിരുന്ന് അറിയാത്ത പല സ്വപ്നങ്ങൾ നാം കാണുക കൂടി ചെയ്യുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോ വരുന്നതുവരെ ബൈ.